നമസ്കാരം. ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് അവർക്കും സ്വാഗതം. ഈ സമയത്തൊക്കെ പൊതുവേ കഫക്കെട്ടിൻ്റെയും ചുമയുടെയൊക്കെ സീസണാണ്. പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്കൊക്കെ കഫക്കെട്ടും അതുപോലെ ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ പ്രയാസമാവുന്നതാണ്. ഇന്ന് ഇതിനൊക്കെയുള്ള ഒരു പരിഹാരമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാനൊരു 2 ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിൽ ആടലോടകം ഒരു പ്രധാനപ്പെട്ട ഔഷധമാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ കാണുന്ന ഒന്നാണ് ആടലോടകം. ഒരുപക്ഷെ നിങ്ങൾ കേൾക്കുമ്പോൾ വളരെ നിസ്സാരമെന്ന് തോന്നും, പക്ഷേ ഉപയോഗിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഫലം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആടലോടകത്തിൻ്റെ ഇല നന്നായിട്ട് വാട്ടിപ്പിഴിയുക. സാധാരണ ഇടിച്ചു പിഴിഞ്ഞാൽ നീര് കിട്ടാൻ പ്രയാസമായിരിക്കും. അത് വാട്ടിപ്പിഴിഞ്ഞാൽ നല്ലപോലെ നീരെടുക്കാവുന്നതാണ്. ഈ വാട്ടിപ്പിഴിയുന്ന രീതി ഞാൻ നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരാം. ഒരു പാത്രത്തിൽ അല്പം വെള്ളമെടുത്ത് അതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ചെറിയ തുണി കെട്ടിയിട്ട് അതിൽ ഈ ആടലോടകത്തിൻ്റെ ഇല ഇട്ടിട്ട് വെള്ളം ചൂടാക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ ഒരു അടപ്പ് വെച്ച് അടച്ചു കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ഈ ഇല നന്നായിട്ട് വാടിക്കിട്ടും. അതിനുശേഷം അത് ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്താൽ ഈ ആടലോടകത്തിൻ്റെ നീര് നന്നായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. മുതിർന്ന ആളുകൾക്കൊക്കെ ആണെങ്കിൽ ഒരു 30 മില്ലി ആടലോടകത്തിൻ്റെ നീരും 1 ടീസ്പൂൺ തേനും ചേർത്ത് ദിവസവും 2-3 പ്രാവശ്യം കഴിക്കുമ്പോൾ തന്നെ നല്ല വ്യത്യാസം ഉണ്ടാകും. അതുപോലെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ 1/2 ഔൺസ് മുതൽ അല്പം തേനും ചേർത്ത് കൊടുത്താൽ ഈ പറഞ്ഞ അതേ ഗുണം തന്നെ ലഭിക്കുന്നതാണ്. എന്നാൽ തീരെ ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമ്മുടെ ചെറിയ ജീരകം നന്നായിട്ട് കഴുകി പൊടിച്ച് അതിൽ ചെറുതേനും ചേർത്ത് ഇടവിട്ട സമയങ്ങളിൽ കുട്ടികളുടെ നാവിൽ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ കുട്ടികൾക്കുണ്ടാകുന്ന ചുമ കഫക്കെട്ട് പൂർണ്ണമായി നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.